മഴയുള്ള ദിവസങ്ങളിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന സ്ട്രെച്ചിങ് ആൻഡ് ബ്രീത്തിങ് എക്സസൈസ് ആയി യോഗയെ റീഡിഫൈൻ ചെയ്തുകൂടെ അതിലെ കഠിനമായ മണ്ടൻ എക്സസൈസുകൾ ഒഴിവാക്കി ഒരു മോർണിംഗ് എക്സസൈസ് വെൻ റെയിനിങ് ആയി കണ്ടുകൂടെ യോഗ എന്ന പേര് വേണ്ട നിർമ്മൽ പരവൂർ സ്ട്രെച്ചിങ് എക്സസൈസ് ആയിട്ട് നോർവ യോഗ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു യോഗയെക്കുറിച്ചൊരു ഡിബേറ്റ് വരുന്നുണ്ട് കൊല്ലത്ത് ഈ യോഗ യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞ തട്ടിപ്പാണ് തുറന്ന് പറയാം നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ അങ്ങ് പറയാമെന്ന് ചോദിച്ചാൽ തട്ടിപ്പാന്ന് പറയുമ്പോൾ രണ്ടു മൂന്ന് കാരണങ്ങളുണ്ട് ഒന്ന് ഈ യോഗ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്നത്തെ യോഗ ഇന്ത്യയുമായിട്ട് ഒരു ബന്ധവുമില്ല നാലാം നൂറ്റാണ്ടിലെ പതഞ്ജലിയുടെ യോഗശാസ്ത്രം യോഗസൂത്ര എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട് അതിനകത്ത് ഈ പറയുന്ന ആസനങ്ങളൊന്നുമില്ല ഒന്നോ രണ്ടോ ആസനങ്ങൾ ഒപ്പിച്ചെടുക്കാം സ്ഥിരം സുഖം ആസനം എന്നുള്ള രീതിയിൽ ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്നത് ഒരു ആസനം തന്നെ പിന്നെ വരുന്നത് ഹഠയോഗ പ്രദീപിക എന്ന് പറയുന്നത് ശൈവരുടെ പതിനഞ്ചാം നൂറ്റാണ്ടിലെ പുസ്തകം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ ലൈംഗികപരമായിട്ടുള്ള അഭിരുചി കൂട്ടാനും ലൈംഗിക ശേഷി കൂട്ടാനുമായിട്ടുള്ള ഒരു ഇറോട്ടിക് മിസ്റ്റിക് പ്രാക്ടീസാണ് അത് പലപ്പോഴും നിങ്ങളുടെ അത് അവർ തള്ളവരിലൊക്കെ തൊടുന്ന സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ട് അതൊക്കെ ശരിക്കും നിങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന സ്ഥലങ്ങളെ കൂടുതൽ സ്ട്രെസ് ചെയ്യുന്നതായിട്ടൊക്കെയാണ് അതിനകത്ത് വരുന്നത് പിന്നെ മാത്രമല്ല ഭയങ്കര കണ്ടോർഷനാണ് നിങ്ങളുടെ കാലെടുത്ത് അവിടെ എടുത്ത് വെക്കുക ഒരു ഭയങ്കര പീഡനമാണ് അപ്പോൾ അവിടെ ലൈംഗിക ശേഷി ഉത്തേജിപ്പിക്കലും ഒരു മിസ്റ്റിക്കായിട്ടുള്ള അനുഭൂതിയൊക്കെയാണ് ഹഠയോഗത്തിൽ വരുന്നതെങ്കിൽ യോഗസൂത്രയിൽ വരുന്ന യോഗ എന്ന് പറയുന്നത് ശരീരവും മനസ്സും ഒന്നിപ്പിക്കുക എന്നുള്ളത് മൈൻഡ് ആൻഡ് ബോഡി യോഗമാണ് യോഗയല്ല യോഗം കരയോഗം SNDP യോഗം രണ്ടെണ്ണിനെ ഒന്നിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം ഹഠയോഗത്തിൽ വരുമ്പോൾ പതിനഞ്ചാം നൂറ്റാണ്ടിലെ യോഗ എന്തിൻ്റെയൊക്കെയാ ആണും പെണ്ണും തമ്മിലുള്ള യോഗം തന്നെ അത് അതന്നെ സാധനം പിന്നീട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വരുമ്പോഴാണ് DKS അയ്യങ്കാരും കൃഷ്ണമഞ്ചരി അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ആൾക്കാർ മൈസൂർ കൊട്ടാരത്തിലെ രാജാവിനെ ആനന്ദിപ്പിക്കാനായിട്ട് ബേഡൻ പൗലിന്റെ സ്കൗട്ടും യൂജിൻ സാൻഡോ എന്ന് പറയുന്ന ഒരു അഭ്യാസി ഉണ്ടായിരുന്നു അങ്ങേര് നടത്തിയ ഡ്രില്ലുകളും മോഡേൺ ജിംനാസ്റ്റിക്സും അവർക്ക് തോന്നിയതും എല്ലാം കൂടെ ചേർത്ത് കുറെ ആസനങ്ങൾ എഴുതി ലൈറ്റ് ഓഫ് യോഗ എന്ന് പറയുന്ന 1966 പുസ്തകം ഇറങ്ങിയത് അതിനകത്ത് 200-ൽ പരം ആസനങ്ങൾ പറയുന്നുണ്ട് അതൊന്നും ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടവയല്ല അവർ ഓരോന്ന് കണ്ടിട്ട് കുക്കുടാസനം മയൂരാസനം പട്ടിയാസനം പൂച്ചാസനം ചുമ്മാ ഒരു പേര് കൊടുക്കുക ഈ ആസനങ്ങൾ യഥാർത്ഥത്തിൽ മോഡേൺ ജിംനാസ്റ്റിക്സും ബേഡൻ പൗലിന്റെ സ്കൗട്ടും സാൻഡോയുടെ എക്സസൈസസുമാണ് ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യയുമായിട്ട് ഇപ്പോൾ സൂര്യ നമസ്കാരം എന്ന് പറയുന്ന ഒരു യോഗ ആചാരം എന്ന് പറയുന്നത് 1912 ഔദിലെ രാജാവാണ് കൊണ്ടുവന്നത് സൂര്യ നമസ്കാരം അയാൾ യൂജിൻ സാൻഡോയുടെ ശിഷ്യനായിരുന്നു അപ്പോൾ ഈ യോഗയില ഈ ആസനമൊക്കെ എല്ലാം മോഡേൺ ആണ് സാധനം ഇനി മോഡേൺ ആയതുകൊണ്ട് അതിനെ തള്ളി പറയുമോ എന്ന് ചോദിക്കുക ഇല്ല ഒരിക്കലും ഇല്ല മോഡേൺ ആയിപ്പോയി ഇന്ത്യയുടെ അല്ല എന്ന് പറഞ്ഞ് മോശം ഒരിക്കലും ഇല്ല എല്ലാം നല്ലത് നല്ലത് തന്നെ ഇന്ത്യയുടെ ആയാലും റഷ്യയുടെ ആയാലും കസാഖിസ്ഥാന്റെ ആയാലും നല്ലതെല്ലാം നല്ലത് തന്നെ പക്ഷെ യോഗയുടെ പ്രശ്നം യോഗ ഒരു തെറാപ്പി ആയിട്ട് അവതരിപ്പിക്കപ്പെടുന്നുണ്ട് പലരും അത് തെറ്റാണ് കാര്യം യോഗ ഒരു ഘട്ടത്തിലും ഒരു കാലത്തിലും തെറാപ്പി ആയിട്ട് മുന്നോട്ട് കൊണ്ടുവന്നല്ല ഒരിക്കൽ അത് യോഗം ഓഫ് മൈൻഡ് ആൻഡ് ബോഡി ആയിരുന്നുവെങ്കിൽ പിന്നീട് ഇറോട്ടിക് പ്രാക്ടീസ് ആയിരുന്നുവെങ്കിൽ എക്സസൈസ് ആവുന്നത് 20-ാം നൂറ്റാണ്ടിലാണ് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം 20-ാം നൂറ്റാണ്ട് ആദ്യം വിനോദമായിരുന്നു സർക്കസ് പോലെയായിരുന്നു നിങ്ങൾ എന്താണ് ഒരു സർക്കസുകാരനെ മാനിക്കാത്തത് ഒരു യോഗാധ്യാപനെ മാനിക്കുകയും ഒരു സർക്കസുകാരനെ മാനിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഒരു യോഗക്കാരനെ മാനിക്കുകയും ഒരു കളരിക്കാരന് അതേ പരിഗണന കൊടുക്കാത്തത് എന്തുകൊണ്ടാണ് ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയമുണ്ട് ഇതിന്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട് വലതുപക്ഷ രാഷ്ട്രീയം തള്ളിക്കയറ്റുകയും ഒരു ദേശത്തെ മുഴുവൻ ഒരു എക്സസൈസിലൂടെ ബന്ധിപ്പിക്കുക എന്നുള്ള ചില രാഷ്ട്രീയങ്ങളുണ്ട് ഇനി ഇതൊക്കെ പോട്ടെ ഇത് ശരിയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു യോഗ ഉണ്ടാക്കിയ സമയത്ത് ഈ ഹഠയോഗ പ്രതിഭ ഞാൻ എടുത്തു നോക്കുക അതിനകത്ത് പറയുന്ന പല എക്സസൈസും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് ഹൃദയം പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ് രക്തചംക്രമണം എന്നുള്ള സാധനം വില്യം ഹാർവിയാണ് കണ്ടുപിടിക്കുന്നത് അതിനു മുന്നെയാണ് ഈ യോഗയുടെ സാധനങ്ങൾ പലതും ഉണ്ടായിട്ടുള്ളത് അതിനകത്ത് പറയുന്ന ചക്രമുണ്ട് ചക്രം ഈ ചക്രങ്ങളൊന്നും അങ്ങനെ ഉള്ളതല്ല സുഷുമ ഒരു എന്താ ഒരു കുണ്ടലിനി എന്ന് പറയുന്ന ഒരു പാമ്പിനെ കുറിച്ച് പറയുന്നു എവിടെയും സാധനം ഇത് ഇങ്ങനെയൊന്നും ഇല്ല അപ്പോ പിന്നെ മാത്രമല്ല ഈ ശീർഷാസനം പോലെയുള്ള ശീർഷാസനത്തിൽ ശരിക്കും സംഭവിക്കുന്നത് എന്താണ് നിങ്ങളുടെ എൻ്റെ ബോഡി വെയിറ്റ് നിങ്ങളുടെ ഈ 7 ഡിസ്കിലേക്ക് നിങ്ങൾ കൊടുക്കുകയാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ 4 കിലോ ഭാരമുള്ള 3 കിലോ ഭാരമുള്ള തലയെ താങ്ങി നിർത്തുന്ന ഈ ഡിസ്കിലേക്കാണ് നിങ്ങൾ ഷോൾഡർ കുറച്ച് വെയിറ്റ് എടുക്കുന്നുണ്ട് എന്നാൽ ഇതിനകത്താണ് നിങ്ങൾ തലയെ താങ്ങി നിർത്തുന്നത്
തലയെ താങ്ങി നിർത്തുമ്പോൾ വരുന്ന പ്രശ്നം എന്താ അറിയാം? നിങ്ങളുടെ ബ്ലഡ് എല്ലാം കൂടെ വന്ന് തലയെ കിടക്കുന്നു. നിങ്ങളുടെ കാലിലാണെങ്കിൽ ശരിക്കും പമ്പുണ്ട്. ഈ നമ്മൾ ഒരിടത്ത് നിൽക്കുമ്പോൾ കാല് കഴിക്കും. നിങ്ങൾ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അശുദ്ധ ബ്ലഡും അശുദ്ധ രക്തം തിരിച്ചു പോകാനായിട്ടുള്ള മൂന്ന് പമ്പുകളും ഒരു ഫീറ്റ് പമ്പും ഉണ്ട്. ഒരു കൊച്ചു പമ്പല്ല യഥാർത്ഥത്തിൽ, അതിൻ്റെ ഹൈഡ്രോളിക്സ് വെച്ചാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇവിടെ പമ്പില്ല. ഇവിടെ വരുന്ന രക്തം താഴോട്ട് ഇറങ്ങുന്നത് ഗ്രാവിറ്റി മൂലമാണ്. ഈ ഗ്രാവിറ്റി മൂലം തിരിച്ചു വരേണ്ട രക്തം നിങ്ങൾ ശീർഷാസനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കെട്ടിക്കിടക്കും. അപ്പോൾ ഇവർ പറയുന്നത് തൈറോയിഡിനും ഇവിടെയൊക്കെ രക്തം കെട്ടിക്കിടന്ന് കൂടുതൽ ഗുണം കിട്ടും. എങ്ങനെയാണ് ഗുണം കിട്ടുന്നത്? അശുദ്ധ രക്തമാണ്. ശുദ്ധരക്തം എന്ന് പറഞ്ഞാൽ ഓക്സിജൻ ഉള്ള ബ്ലഡാണ്. ഓക്സിജൻ പോയിട്ടുള്ള ബ്ലഡ് ഇവിടെ ചുറ്റി കിടന്നു കഴിഞ്ഞാൽ ഗുണമില്ല, ഭയങ്കര കുഴപ്പമാണ്. പിന്നെ സ്കെലറ്റലായിട്ടുള്ള പ്രശ്നമുണ്ട്. ശീർഷാസനം ചെയ്ത് എത്ര പേരാണ് ഓരോ വർഷം ആശുപത്രിയിലാവുന്നത്? അതിന് കണക്കൊന്ന് പരിശോധിച്ച് നോക്കുക. നിങ്ങൾ അടിച്ചു നോക്കിയാൽ മതി. പല യോഗ ആസനങ്ങൾ ഇവർ പറയുന്നത് ശാരീരികമായിട്ടുള്ള പീഡനമാണ്. ഇനി മറ്റൊരു കാര്യം ഞാൻ പറയാനുള്ളത്, യോഗ ചെയ്തുകൊണ്ട് എന്തോ പ്രയോജനം? നിങ്ങളെ കാലെടുത്ത് ഇതിലൂടെ കയറ്റി ഇതിലെ കയറ്റി ഇവിടെ മൂക്കി തൊട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഗുണം? രാജ്യത്തിന് എന്ത് ഗുണം? അല്ല, അതൊരു ചോദ്യമല്ലേ. ഇനി ആയുസിന്റെ കാര്യം, യോഗാചാര്യന്മാര് ഡി കെ എസ് അയ്യങ്കാർ 90 കഴിഞ്ഞു. ഇതാ ഖുഷ്വന്ത് സിംഗ് അയാൾ പറയുന്നത്, ഞാൻ പെണ്ണ് പിടിക്കും, വെള്ളം അടിക്കും, മദ്യപിക്കും, പുക വലിക്കും, അങ്ങനെ അതിനേക്കാൾ പ്രായം കഴിഞ്ഞാൽ മരിച്ചു. ഇനി ഒരാൾ, ഏതെങ്കിലും ഒരാൾ കുറെ പ്രായം കൂടി മരിച്ചു, അല്ലെ ഒരുപാട് പ്രായം ചെന്ന് മരിച്ചു എന്ന് വെച്ചുകൊണ്ട്, അതൊക്കെ ഒറ്റപ്പെട്ട ഉദാഹരണങ്ങളാണ്. അതൊന്നും വെച്ച് നമുക്കൊരു ശാശ്വതമായിട്ടുള്ള സർവാശ്ലേഷ്യമായിട്ടുള്ള സിദ്ധാന്തം ഉണ്ടാക്കാൻ പറ്റില്ല. ഫുൾ ടൈം വെള്ളം അടിക്കുകയും കുടിക്കുകയും ചെയ്യുന്നവർക്ക് ക്യാൻസർ വരത്തില്ല. ഇതൊന്നും ചെയ്യാത്ത പെണ്ണുങ്ങൾക്ക് ക്യാൻസർ വരുന്നു, വനിതകൾ. അപ്പൊ പറയണ്ട, ഓ ഞാൻ കുടിച്ചു വലിച്ചു എനിക്ക് ക്യാൻസർ വന്നില്ല. അങ്ങനെയല്ല, അങ്ങനെ ചെയ്യണതിന്റെ സാധ്യത വർദ്ധിക്കും. മനസ്സിലായില്ലേ? അപ്പോ പേര് മാറ്റി ഉപയോഗിക്കണമെന്ന്. ആ ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം. ഈ എക്സസൈസ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഐറ്റംസ് ഉള്ളതാണ്. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയറോബിക്സ് എന്ന് പറയുന്ന സാധനം. എയറോബിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ പമ്പിങ്, അതുപോലെ നിങ്ങളുടെ ബ്രീത്തിങ്, വെന്റിലേഷൻ, ഈ രണ്ട് സാധനങ്ങൾ ദ്രുതഗതിയിലാകുമ്പോൾ അതനുസരിച്ച് കൂടുതൽ പവർ അല്ലെങ്കിൽ കൂടുതൽ എഫിഷ്യൻസി നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾക്ക് കൊടുക്കുന്ന സാധനം. ഇപ്പോൾ ഓടുക, നീന്തുക, സൈക്കിൾ ഔട്ടുക, നന്നായിട്ട് വിയർക്കും, അതേതാണ്ട് ഒരു 80% ഓഫ് ടോട്ടൽ എക്സസൈസ് അത് മാത്രം മതി എന്നാണ് ഐഡിയൽ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് എക്സസൈസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യോഗയും വേണ്ട, ക്രിക്കറ്റും വേണ്ട, ഫുട്ബോളും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിന് എയറോബിക്സ് കിട്ടുന്നുണ്ട് ഒരു 70-80%. പിന്നെ ഉള്ളത് വെച്ചാൽ സ്ട്രെങ്തനിങ് ആണ്. സ്ട്രെങ്തനിങ് എന്ന് പറയുമ്പോൾ പുഷപ്പ്, നിങ്ങളുടെ മസ്കുലർ ആയിട്ടുള്ള സ്ട്രെങ്തൻ ചെയ്യുക, രണ്ടാമത്തെ പാർട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഭാരദോഹനം, പവർ ലിഫ്റ്റ്, ഇതൊക്കെ ശരിക്കും നിങ്ങളുടെ ബോഡിയെ സ്ട്രെങ്തൻ ചെയ്യും. സ്ട്രെങ്തനിങ് ഇസ് എ സെക്കൻഡ് പാർട്ട് ഓഫ് ടോട്ടൽ എക്സസൈസ്. ദ തേർഡ് വൺ ഈസ് സ്ട്രെച്ചിങ്. മൂന്നാമത്തെയാണ് സ്ട്രെച്ചിങ്. അതായത് യോഗ ടോട്ടൽ ഉണ്ടെങ്കിൽ എയറോബിക്സ്, സ്ട്രെങ്തനിങ് ആൻഡ് സ്ട്രെച്ചിങ്. ആ സ്ട്രെച്ചിങ് ആണ് നമ്മൾ സാധാരണ കളിയൊക്കെ തുടങ്ങുന്ന മുമ്പ് കാലൊക്കെ എക്സസൈസ് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നുണ്ട്. വാം അപ്പ് ഗെയിം ഒക്കെ ചെയ്യുന്നില്ലേ, ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഇത് സ്ട്രെച്ചിങ് ആണ്. തറന്നിൽ യോഗയിലുള്ളത് മുഴുവൻ സ്ട്രെച്ചിങ് ആണ്. നിങ്ങൾക്കറിയാലോ, രോഗികളും ഉന്മേഷമില്ലാത്തവരും യോഗ ചെയ്യരുത് എന്നാണ് ഇവിടെ ആളുകൾ പറയുന്നത്. രോഗം മാറ്റാനായി യോഗ ചെയ്യുന്നതാണ്. യോഗ ചെയ്യുമ്പോൾ വിയർക്കരുതെന്നാണ് ഇവിടെ ആരും പറയുന്നത്. ഞാൻ യോഗ ചെയ്ത് ഭയങ്കരമായിട്ടൊക്കെ വിയർത്തു. എന്തുകൊണ്ട് ഈ പറയുന്നത്? ഒരു യഥാർത്ഥത്തിൽ എക്സസൈസ് ചെയ്യണം. യോഗയുടെ നിങ്ങൾ സ്ട്രെച്ചിങ് ചെയ്യുന്നു, അതൊരു പാർട്ട് ഓഫ് എക്സസൈസ് ആണ്. ഓക്കെ, നടത്തിക്കോളൂ, യോഗ ചെയ്തോളൂ, എന്നാ കുഴപ്പം? പക്ഷെ അത് ഇത്രേ ഉള്ളൂ? അത് എല്ലാ രോഗങ്ങളും പരിഹരിക്കുന്ന സർവ്വരോഗ സംഹാരിയാണ്? ഇത് വല്ലാതെ ഇതാണ്, ഭയങ്കര ആർഷമുണ്ട് എന്നൊക്കെ പറയുന്നതിനകത്ത് വലിയ കാര്യമില്ല. അതൊരു ചെറിയ എക്സസൈസ് തന്നെയാണ്, സ്ട്രെച്ചിങ് ആണ് അതിനകത്ത് നടക്കുന്നത്. അതിന് അതിൻ്റെതായിട്ടുള്ള പരിമിതമായിട്ടുള്ള ഗുണം ഉണ്ടാകാതിരിക്കത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ഈ പറയുന്ന സാധനമൊന്നും എടുക്കില്ല. നിങ്ങൾക്ക് പേര് മാറ്റി ഉപയോഗിക്കാമോ, മഴക്കാലത്ത് ഉപയോഗിക്കാമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, മഴക്കാലത്ത് വീട്ടിലിരുന്ന് വേറെ ഒന്നും ചെയ്തൂടെ? ഒരു സൈക്കിൾ വാങ്ങിച്ചു വെക്കൂ, ഒരു ട്രെഡ്മിൽ വാങ്ങിച്ചു വെക്കൂ, മഴക്കാലത്ത് വർക്ക് ചെയ്യില്ലേ? അതൊന്നും യോഗയും ചെയ്തോളൂ. എനിക്ക് യോഗയോട് അങ്ങനെ ശത്രുതയൊന്നുമില്ല.